നിങ്ങൾക്ക് ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് നെഞ്ചിടിപ്പ് കൂടുമോ അതോ അമിതമായ രീതിയിൽ വിയർക്കോ ചൂട് സഹിക്കാൻ പറ്റാതെ വരുന്നൊരു അവസ്ഥ തോന്നിയിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഏവർക്കും ആയുരാരോഗ്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖലയിലുള്ള പുത്തൻ ആളുകൾക്ക് വേണ്ടി ഈ ചാനൽ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയം തോന്നുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലോ അത് ഡയറക്റ്റ് ആയിട്ട് എനിക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് പ്രഗ്നൻസി സമയത്ത് കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും കാരണങ്ങളെയും കുറിച്ചാണ്. പ്രധാനമായും ഞാൻ നേരത്തെ ഒരു വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് എങ്ങനെയാണ് ഗർഭസ്ഥ സമയത്ത് ബാധിക്കുന്നതെന്നും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൈറോയിഡ് ഗ്ലാൻസ് ഹൈപ്പർ പ്ലേസി, അതായത് അതിൻ്റെ ഫംഗ്ഷൻ കൂടുന്നൊരു അവസ്ഥയാണ് ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ സൈസ് കൂടാൻ ചാൻസ് ഉണ്ട് പ്രഗ്നൻസി സമയത്ത്. എന്നിരുന്നാൽ ഹൈപ്പർ തൈറോയിഡിസം എന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് ധാരാളമായ രീതിയിൽ കൂടുന്നൊരവസ്ഥയാണ്. പക്ഷേ പ്രഗ്നൻസി സമയത്ത് സാധാരണ രീതിയിൽ നമുക്ക് നന്നായ രീതിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഔട്ട്പുട്ട്, അതായത് കാർഡിയോ ഔട്ട്പുട്ട് കൂടി, അതുപോലെ ഓക്സിജൻ കൺസപ്ഷൻ, ഓക്സിജൻ ആവശ്യം കൂടുകയും ചെയ്യുന്നു. അതുപോലെ നന്നായ രീതിയിൽ ചൂട് ശരീരത്തെ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള രോഗലക്ഷണമൊക്കെ ചിലപ്പോൾ നമ്മുടെ ഹൈപ്പർ തൈറോയിഡിസം ഉള്ളതിനെ നമുക്ക് ഒരു പരിധിവരെ മറയ്ക്കുന്ന ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും തന്നെ തൈറോയിഡ് ഹോർമോൺസിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്നത് അത്യാവശ്യം ഒരു ഘടകം തന്നെയാണ്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഹൈപ്പർ തൈറോയിഡിസം സാധാരണയായിട്ട് 1000 ഗർഭിണികളിൽ 2 പേർക്ക് മാത്രമേ ഉണ്ടാകുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് ഔട്ടോ ഇമ്യൂൺ ഹൈപ്പർ തൈറോയിഡിസം എന്ന് അതിനെ പറയുന്നുണ്ട്. അത് പ്രധാനമായും ആൻറ്റിബോഡീസ് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ആൻറ്റിബോഡീസ് ആണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. മറ്റ് കാരണങ്ങളുണ്ട്. അത് പ്രധാനമായും ചില രോഗങ്ങളാണ്, തൈറോയിഡിനുണ്ടാകുന്ന ചില രോഗങ്ങളായ നോഡുലർ തൈറോയിഡ് ഡിസീസ്, സബക്യൂട്ട് തൈറോയിഡിറ്റീസ്, അതുപോലെ തന്നെ ട്രോഫോബ്ലാസ്റ്റിക് ഡിസീസ്, അങ്ങനെ കുറച്ച് രോഗങ്ങൾ കാരണമാണ്. നമുക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷനാണ് കുഞ്ഞിനും അതുപോലെ തന്നെ അമ്മയ്ക്കും ഉണ്ടാകുന്നത് ഹൈപ്പർ തൈറോയിഡിസം കാരണമെന്ന് നോക്കാം. അമ്മയ്ക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴും മാസം തികയാതെയുള്ള ഡെലിവറി, അതുപോലെ തന്നെ ചിലപ്പോൾ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ, അതായത് മാസം തികയാതെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ ബ്ലഡ് പ്രഷർ കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രീ എക്ലാംസി എന്നൊരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ് ഹോർമോൺസ് നമ്മുടെ മെറ്റബോളിക് റേറ്റ് ഒക്കെ കൂടും. അതുപോലെ കൺജസ്റ്റീവ് കാർഡിയക് ഫെയിലർ, ഹൃദയത്തിന് ഫെയിലർ ഉണ്ടാകുന്നൊരവസ്ഥ കണ്ടുവരുന്നുണ്ട്. പിന്നീട് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായും അമ്മയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. കുഞ്ഞിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞിന് പൂർണ്ണ വളർച്ച എത്താൻ ഡെലിവറി ആകുന്നതുകൊണ്ട് തന്നെ IUGR, അതായത് യൂട്രസിലിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഗ്രോത്ത് റിട്ടാർഡേഷൻ ഉണ്ടാകാം, വളർച്ച പ്രോപ്പറായിട്ട് ലഭിക്കുന്നില്ല, പിന്നെ ചിലപ്പോൾ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ ആ കുഞ്ഞിന് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാകാൻ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകാനുള്ള ചാൻസും, അതോ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് ജനിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ കുറച്ചൊക്കെ റിസ്ക് അതിൻ്റെ ലൈഫിൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ കുഞ്ഞിനുണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രേവ്സ് ഡിസീസ് തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ആൻറ്റിബോഡിയാണ് ഉണ്ടാക്കുന്നത്. ഈ ആൻറ്റിബോഡി മറുപുള്ള വഴി ക്രോസ് ചെയ്ത് കുഞ്ഞിന് ജനിച്ചു കഴിഞ്ഞാൽ തൈറോയിഡ് ടോക്സിക്കോസിസ് എന്നൊരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ക്ലിനിക്കൽ ഡയഗ്നോസിസിന് ഉപരി നമ്മൾ തൈറോയിഡ് ഹോർമോൺസ് ടെസ്റ്റ് ചെയ്തിട്ട് നോർമലാണോ എന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഗർഭസ്ഥ സമയത്ത് പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ടാബ്ലറ്റ്സ് തന്നെയാണ്. അത് ഗൈനക്കോളജിനെ കണ്ടു കഴിഞ്ഞിട്ട് പ്രോപ്പറായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. സർജറി സാധാരണ രീതിയിൽ നമ്മൾ തൈറോയിഡിന് ഗർഭസ്ഥ സമയത്ത് ചെയ്യില്ല. എന്തെങ്കിലും തരത്തിൽ സർജറി ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് ചെയ്യുന്നത്. അതായത് 3 to 6 months വരെയുള്ള ടൈമിലാണ് സാധാരണയായിട്ട് സർജറി ചെയ്യുന്നത്. അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ കോംപ്ലിക്കേഷനൊക്കെ കുറവായിരിക്കും. പിന്നീട് തന്നെ ഇപ്പോൾ തൈറോയിഡിന്, അതായത് ഹൈപ്പർ തൈറോയിഡിസം ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടെങ്കിൽ കൗൺസിലിംഗ് തേടേണ്ട അത്യാവശ്യമാണ്. അതായത് പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് തേടണം. അതായത് നന്നായി പ്രോപ്പറായിട്ടൊരു രീതിയിൽ ട്രീറ്റ്മെൻറ്റ് തൈറോയിഡിന് എടുത്തു കഴിഞ്ഞ് തൈറോയിഡ് ഹോർമോൺസിൻ്റെ ലെവൽ ശരീരത്തിൽ കൃത്യമായ അളവിൽ പാലിച്ചതിന് ശേഷം ഗർഭിണിയാകുന്നതാണ് ഏറ്റവും അറ്റുത്തം. അതുപോലെ തന്നെ അയോഡീൻ തെറാപ്പി, റേഡിയോക്റ്റീവ് അയോഡീൻ തെറാപ്പി ഒന്നും ഗർഭസ്ഥ സമയത്ത് നമ്മൾ ചെയ്യാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗുളികയാണ് സാധാരണയായിട്ട് ട്രീറ്റ്മെൻറ്റ് അകത്ത് വരുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായും ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ഒരു വ്യക്തി, ഗർഭിണി ആയിരിക്കുന്ന ഒരു വ്യക്തിയിൽ കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഏവർക്കും വീഡിയോ ഇഷ്ടം ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ട് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് ഞാൻ ഇത് റിപ്ലൈ ചെയ്യുന്നതാണ്. ഏവർക്കും നന്ദി, താങ്ക് യു.